നമസ്കാരം, സേതുവാണ്. കേപ്പറൂൾസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തമിഴ്നാട്ടിൽ കണ്ടമാതിരി തന്നെ നമ്മൾ ചെറിയ സ്ലാബ് നനയ്ക്കാനുള്ള ഒരു സംവിധാനമാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ടത്, നമ്മളെ വീട്ടിൽ നമ്മളൊരു കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ട കാര്യമാണ് നമ്മൾ ഏറ്റവും നനയ്ക്കുക എന്നുള്ളത്. പക്ഷെ ആരും അതിനൊരു ഇമ്പോർട്ടൻസ് നൽകാറില്ല. നമ്മൾ ഒഴിവുണ്ടാകുന്ന സമയത്ത് നമ്മൾ നനയ്ക്കുക മാത്രം ചെയ്യുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഇന്ന് മാർക്കറ്റിലൊക്കെ എല്ലാ സ്ഥലത്തും നടക്കുന്നത്. അത് മെയിനായിട്ട് നമ്മൾ ടൈമിൻ്റെ മെയിൻ പ്രശ്നം കൊണ്ടായിരിക്കും ഇങ്ങനെ ആരും ശരിക്കും നനയ്ക്കാത്തതും അതിനാളെ നിർത്താത്തതൊക്കെ. പക്ഷെ നന ശരിക്കും കിട്ടിയാൽ മാത്രമേ ഉറപ്പ് ശരിക്കും ഉണ്ടാവുള്ളൂ എന്നുള്ള കാര്യം എല്ലാവർക്കും ശരിക്കും അറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ചെറിയൊരു അനുഭവം വന്ന സമയത്താണ് ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. എൻ്റെ ജ്യേഷ്ഠൻ്റെ വീട് പണി ഞാനായിരുന്നു നടത്തിയിരുന്നത്. ആ സമയത്ത് ഇത് നനയ്ക്കുന്ന സമയമാണെങ്കിൽ എനിക്ക് ലീവാക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായ സമയത്ത് ഞാൻ ഇതുപോലെ ചെറിയൊരു ടെക്നോളജി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചെറുതായിട്ട് ആരംഭിച്ചിട്ടാണ്. ഒരു 10-11 വർഷം മുന്നേ ആയിരുന്നു സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഞാനിത് പ്രൊഫഷണലായിട്ട് നമ്മൾ ഒരുപാട് വീടുകളിൽ നനയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏതൊക്കെ രീതിയിലാണ് എന്നുള്ളതിന് കംപ്ലീറ്റ് ആയിട്ടുള്ള വീഡിയോ എനിക്കിന്ന് ചെയ്യാൻ സാധിക്കില്ല. കാരണം ഞാൻ ചെറിയ രീതിക്കാണ് വീഡിയോ എടുത്തത്. നിങ്ങളൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതിനുശേഷം ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യാവുന്നതാണ്. എന്നിരുന്നാലും കൂടി ഇതിൻ്റെ കുറച്ച് ടെക്നിക്കുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്നുള്ളത്. ഇത് നമ്മളിതിൽ ഓട്ടോമാറ്റിക്കാണ്. ഇതിന് മുകളിൽ ഇതൊരു സ്വിച്ച് ഉണ്ട്. സ്വിച്ച് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ടൈം മൊത്തത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ ഒരു സ്വിച്ച് വെച്ചിട്ടാണ് നമ്മൾ എത്ര മിനിറ്റാണ്, ഒരു മണിക്കൂറിലാണോ അല്ലെങ്കിൽ 2 മണിക്കൂറിലാണോ മോട്ടർ ഓൺ ആക്കേണ്ടത്, അതുപോലെ 3 മണിക്കൂറിലാണോ. നമ്മളിപ്പോൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അരമണിക്കൂറിൽ 2 മിനിറ്റ് മോട്ടർ ഓൺ ആവുന്ന രീതിയിലാണ് നമ്മളിത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ മോട്ടർ ഓട്ടോമാറ്റിക്കായിട്ട് അരമണിക്കൂറിൽ 2 മിനിറ്റ് കറക്റ്റായിട്ട് വർക്ക് ചെയ്ത് സ്ലാബ് കംപ്ലീറ്റ് നനയാനുള്ള ഒരു സംവിധാനത്തിൽ ഓൾറെഡി ഇത് വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്ടിലന്ന് ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ഫസ്റ്റ് ടൈമിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തത് തന്നെ 1.4 ഓസായിരിക്കും നമ്മൾ 90% വെള്ളത്തിലിടുന്ന മോട്ടറിൽ ഉണ്ടായിരിക്കുക. അത് നമ്മൾ 1 ഇഞ്ചായിട്ട് ഒരു ചെറിയൊരു പീസ് പൈപ്പിൽ വെച്ചിട്ട് 1 ഇഞ്ചായിട്ട് അഡ്ജസ്റ്റ് ചെയ്യും, റെഡ്യൂസ് ചെയ്യും. അതിനുശേഷം ആ 1 ഇഞ്ചിൽ നിന്നും 1/2 ഇഞ്ചിലേക്ക് ഡൈവേർട്ട് ആയിരിക്കും. എല്ലാ ഭാഗത്തേക്കും ഒരു 2 സൈഡിൽ നിന്നും 3 കണക്ഷൻ 2 സൈഡിലേക്ക് ഔട്ടായിട്ട് അതിലേക്ക് 1/2 ഇഞ്ച് ഓസുകൾ കണക്ഷൻ കൊടുക്കും. ഓരോരോ സ്ലാബിൻ്റെ 4 ഭാഗത്തേക്കും നമ്മൾ ഇങ്ങനെ ചെറിയ പീസുകളാക്കിയിട്ട് ഓരോ ടീ ഇട്ടിട്ട് ഓരോരോ അതുപോലെ നമ്മൾ സ്പ്രിംഗ്ലറുകൾ വെക്കും. ഇതുപോലെ സ്പ്രിംഗ്ലറുകൾ വെക്കും. ഈ നമ്മൾ ഒരുപാട് കൂടുതലായിട്ട് നമ്മൾ ഓസുകൾ വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രഷർ വളരെയേറെ കുറവായിരിക്കും. അപ്പോൾ ചെറിയ ലെങ്ത്ത് കുറച്ചിട്ട് നമ്മൾ അതിൽ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പ്രഷറിൽ നമുക്ക് കിട്ടും. സ്പ്രിംഗ്ലറുകൾ പല രീതിയും ഒരേ വലിപ്പമായിരിക്കെങ്കിലും പക്ഷേ അതിൽ പല സിസ്റ്റം ഉണ്ടായിരിക്കും. വെള്ളത്തിൻ്റെ വരുന്ന ഫോഴ്സുകൾ, അളവ്, മൈക്രോ, അങ്ങനെ പല രീതിയായിരിക്കും സ്പ്രിംഗ്ലറുകൾ ഉണ്ടായിരിക്കാം. ഇത് നമുക്ക് ഏകദേശം മാർക്കറ്റിൽ ഇന്ന് 15 രൂപ മുതൽ 30 രൂപ വില ഉണ്ടായിരിക്കും. ഇതിൻ്റെ വലിയ ടൈപ്പ് ഉണ്ട് 20-40 റുപ്യൻ്റെ. അത് ബുള്ളറ്റ് ടൈപ്പ് എന്ന് പറയും. അത് കുറച്ച് കൂടുതൽ വെള്ളം കിട്ടും. അപ്പോൾ ചില സ്ഥലങ്ങളിൽ നമ്മൾ അങ്ങനത്തെ സംഗതികളൊക്കെ ഉപയോഗിക്കേണ്ടി വരും. അത് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ അടുത്ത വീഡിയോയിൽ എന്തായാലും തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ താല്പര്യം ഉണ്ട് എങ്കിൽ, അങ്ങനെ ആകുമ്പോൾ നമുക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടാവുള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് ഇത് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞില്ലേ, സ്ലാബിൻ്റെ മുകളിൽ നമ്മൾ ഇതുപോലുള്ള സംഗതികൾ ചെയ്യുക. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ആക്കണമെങ്കിൽ നമ്മൾ ഇതുപോലെ ഒരു ഓട്ടോമാറ്റിക് ടൈമർ വെച്ചാൽ മാത്രം മതി. മോട്ടർ ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആവുകയും ഓഫ് ആവുകയും ചെയ്തോളും. അതുപോലെ തന്നെയാണ് അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ സ്ലാബിൻ്റെ മുകളിൽ നിന്ന് ഒരുപാട് ആളുകൾക്ക് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ തന്നെ ഒരു സ്ലാബിൻ്റെ മുകളിൽ ഫസ്റ്റ് ടൈം കയറുന്ന സമയത്ത് സിമെൻറ്റിൻ്റെ കൊഴുപ്പ് പിറ്റേന്ന് രാവിലെ ആകുമ്പോഴേക്ക് വളരെയേറെ പൊന്തി വരും. അപ്പോൾ അതിലേക്ക് വെള്ളം ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ബൈക്ക് വീഴാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. അപ്പോൾ അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട വലിയൊരു കാര്യമാണ്. ഒരുപാട് അപകടങ്ങളൊക്കെ നമുക്ക് സംഭവിച്ചിട്ട് നമ്മൾ ജസ്റ്റ് രക്ഷപ്പെട്ട് എന്ന് മാത്രമേ പറയാനുള്ളൂ. നമ്മളിപ്പോൾ അന്ന് ചെയ്തിട്ട് നമ്മളിപ്പോൾ ഇതിന് ശേഷം ഒരുപാട് വീടുകൾക്ക് അന്ന് ചെരിവ് കോൺക്രീറ്റിൻ്റെ ട്രെൻഡുള്ള സമയമായതുകൊണ്ട് നമ്മൾ ഒരുപാട് വീടുകൾക്ക് ഇത് നനയ്ക്കുന്ന സംവിധാനം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. നമ്മൾ ഏകദേശം ഒരു 10 ദിവസത്തിന് ഏകദേശം 3500 രൂപയാണ് നമ്മൾ വെക്കുക. അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ ഓട്ടോ ചാർജ് മറ്റുള്ള കാര്യങ്ങളൊക്കെ 4000 രൂപ നമുക്ക് ഏകദേശം ചിലവ് വരും. അങ്ങനെ ചെയ്താൽ തന്നെ അരമണിക്കൂർ കൂടുമ്പോൾ നമ്മൾ സ്ലാബ് നനഞ്ഞുകൊണ്ടേയിരിക്കും. ഓക്കെ, അതാണ് ഇതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള വശങ്ങൾ. നിങ്ങൾക്കൊരു വീട് പണി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമ്മൾ ഇതുപോലുള്ള സ്പ്രിംഗ്ലറുകൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല മഴ പൊടിയുന്ന മാതിരി തന്നെ നമുക്കും ഇത് തീർച്ചയായിട്ടും നനയ്ക്കാൻ വേണ്ടി സാധിക്കും. നമ്മൾ വിചാരിക്കുക കൂടുതൽ ചിലവാണ് മറ്റുള്ള കാര്യങ്ങളാണെന്നില്ല, അങ്ങനെയൊന്നും വരില്ല. കാരണം വെള്ളം വളരെയേറെ കുറവ് മതി ഇങ്ങനെ നനയ്ക്കുന്ന സമയത്ത്. അത് മാത്രം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുമെന്ന് കരുതുന്നു. ഇനിയും ഇതുപോലുള്ള ടെക്നിക്കലായിട്ടുള്ള വീഡിയോകളായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യപ്പെടുന്ന ആളുകൾ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ താല്പര്യപ്പെടുകയാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് താല്പര്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, താങ്ക് യു.